Either way, he's going. My name is Hari Krishna and welcome back to another movie reviews by VEX Entertainment. So, in the movie review, we have a Netflix original cinder, The Irishman. So, The Irishman. This film directed by Martin Scorsese. So, Martin Scorsese is a legendary director. So, that's why this film is cast like legendary actors. Starting with Robert De Niro, Adubol and Al Pacino. So, even all of this film is a major cast list. Spoiler free, this film is a plot that we have Jimmy Hoffa and the character in the murder somewhere again. So our character in the murder somewhere is carrying them, our carrying a Manslaga meditator. Mob hitman recall chain on Namuk actually film in a major plot in Namukan and Kari another. In a review for the Pow, then you will cheer your sponsor talk. World Church is a all new t shirt brand where you can buy top notch quality fashion items in low price with lot of value added customer services like guarantee cashback, free shipping, monthly contest. Oh my god, and lot more. And the best part is it's totally free. Join the World Church now. So, if you have any product to purchase in Talpirin, definitely description box you got the tiller number exclusive coupon you see the. Purchase here on the actually discount Lebekin on the one. So other parrot and actually review like a bomb. So end that year film, end that year film in the Choikin in Mumbai and Gadi Ningalod Paranolikarium. Definitely e film in the runtime Moon at a Manukurundi. Yes, Moon at a Manukurunda film on Irishman. So at the end of one down the Vecina. This film is a character adaptation, a character's performance, a character actually director invested in the time. So, Al Pacino is one of the wonderful performance over the top legendary performance in this film. That's the Robert De Niro character. Dinore actually namal kandittullana taxi driver polatha film allengi recently irangi Joker nathu oru cameo aayittanu vannittundengilum aa oru actor ethrathol oru legendary aayittulla oru actor aanunnathu oru karyam namak actually ariyavunna oru karyamaanu adukondu enne pulikkanda oru presence ee oru filmil one of the top notch presence enne karyam even eniki palappozhum thoniyirunnu adeyle pulikkanda dialogues oru scripted allatha oru karyam karyam Settle one that Pulikan our scene in carrying the months like it, Thunday, the dialogue deliver Narthanadam. Ella Namaka actually film in Nokia months like a Matakaran Jan Adundanya Parada, even a film character learn investigated to Lada. It didn't a story, it is just a plot on it, but Namal actually is not the care in it, all characters near no, actually. Our screenplay learning, our choreography learning, baller and the night to Martin Scorsese, the Avish Kirichetamund. In of course, if film first introduced the other in Yan actually worried about title regarding. If we render an already legendary actors, Al Pacino and De Niro, one of the legendary actors, but if
ഇവർക്ക് ഓൾമോസ്റ്റ് ഇത്രയും പ്രായമായി. സോ എങ്ങനെ ആ ഒരു പ്രാക്ടിക്കാലിറ്റിയിൽ ഈ ഒരു ഫിലിമിൽ വർക്ക്ഔട്ട് ആവുന്നത്. സോ അവിടെയാണ് ഞാൻ ആദ്യം തന്നെ പറയാനുള്ളൊരു കാര്യം, നമ്മുടെ ക്യാപ്റ്റൻ മാർവൽ എന്ന് പറഞ്ഞ ഫിലിം ചെയ്തൊരു കാര്യം. കാരണം സാമുവൽ ജാക്സനെ അവർ ആക്ച്വലി ഡി ഏജിങ് ചെയ്തത് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നതാണ്. വൺ ഓഫ് ദി പെർഫെക്റ്റ് തന്നെയായിരുന്നു. ബട്ട് ആ ഒരു സെയിം കാര്യം തന്നെ ജെമിനി മാൻ എന്ന് പറഞ്ഞ വിൽ സ്മിത്തിന്റെ ഫിലിമിൽ വന്നപ്പോ ഇറ്റ്സ് നോട്ട് ദാറ്റ് മച്ച് ഗുഡ്. സോ ആ ഒരു ഡി ഏജിങ് പ്രോസസ്സിന്റെ കാര്യം ഞാൻ ആക്ച്വലി വറീഡ് അബൌട്ട് ആയിരുന്നു. ബട്ട് ഈ ഒരു ഫിലിമിൽ അവരുടെ രണ്ടുപേരുടെയും ആ ഒരു ഡി ഏജിങ് ചെയ്തേക്കണം വളരെ നന്നായിട്ട് അവർക്ക് ആക്ച്വലി ആവിഷ്കരിക്കാൻ പറ്റിയിട്ടുണ്ട്. അത് ആക്ച്വലി ഈ ഒരു ഫിലിമിന്റെ സി ജി ഐ ഡിപ്പാർട്ട്മെന്റ് ആണെങ്കിലും വി എഫ് എക്സ് ആണെങ്കിലും ഹാറ്റ്സ് ഓഫ് തന്നെ നമുക്ക് നോക്കിയാലും നമുക്ക് ഓരോ ഓഡിയൻസിനും പറയാനും പറ്റും. കാരണം ഇതിന്റെ സി ജി ഐയും വി എഫ് എക്സും അതുപോലെ എഡിറ്റിംഗും എല്ലാം വൺ ഓഫ് ദി ടോപ്പ് നോച്ച് പെർഫെക്റ്റ് തന്നെയാണ്. പിന്നെ അഫ്കോഴ്സ് ഈ ഫിലിമിന്റെ എൻഡിങ്ങിലേക്ക് വന്നാൽ ഞാൻ നേരത്തെ പറഞ്ഞു മാർട്ടിൻ സ്കോർസി ഓരോ ക്യാരക്ടേഴ്സിനെ ഈ ഫിലിമിനകത്ത് നല്ല രീതിയിൽ തന്നെ ഇൻവെസ്റ്റ് ചെയ്യിപ്പിച്ചിട്ടുണ്ടെന്ന്. കാരണം അതുകൊണ്ട് തന്നെ ഈ ഒരു എൻഡിങ്ങിലേക്ക് നമ്മൾ ഈ ഒരു 3.5 മണിക്കൂർ ഈ ഫിലിം വാച്ച് ചെയ്തതിന്റെ എൻഡിങ്ങിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇത് വാച്ച് ചെയ്തിട്ടുന്ന ഓരോ ഓഡിയൻസിനെയും സാറ്റിസ്ഫൈ ചെയ്യിക്കാൻ പറ്റിയ നല്ലൊരു എൻഡിങ് തന്നെയാണ് ഇവർക്ക് ആക്ച്വലി ഈ ഒരു ഫിലിമിൽ കൊണ്ടുവരാനും കഴിഞ്ഞിട്ടുള്ളത്. സോ അതെല്ലാം സത്യം പറഞ്ഞ ഒരു ഹാറ്റ്സ് ഓഫ് എന്ന് പറഞ്ഞാൽ നമുക്ക് പറയേണ്ടത് തന്നെയാണ്. സോ ഈ കാര്യങ്ങളെല്ലാം മാറ്റി വെച്ചിട്ട് നമ്മൾ ആക്ച്വലി കൺക്ലൂഷനിലേക്ക് പോവുകയാണെങ്കിൽ അതിനു മുമ്പ് എനിക്ക് നിങ്ങളോട് പറയാനുള്ള ഒരു കാര്യം ഇത് മാത്രമാണ്. നിങ്ങൾക്ക് മാർട്ടിൻ സ്കോർസിയുടെ പടങ്ങൾ, അതായത് പ്രീവിയസ് പടങ്ങൾ ഇഷ്ടമാണെങ്കിൽ അഫ്കോഴ്സ് നിങ്ങൾക്ക് ഈ ഒരു പടം നല്ല രീതിയിൽ തന്നെ ആക്ച്വലി എൻജോയ് ചെയ്യാൻ പറ്റും. കാരണം ഇതിന്റെ ചെറിയൊരു പ്രോബ്ലം ഒരു 2.5 മണിക്കൂർ മതിയായിരുന്നു എന്ന് എനിക്ക് തോന്നിയായിരുന്നു. ബട്ട് സ്റ്റിൽ 3.5 മണിക്കൂർ ഉണ്ടെങ്കിലും അത് ആക്ച്വലി ഒരു സ്ലോ ബേൺ എന്നുള്ളൊരു കാര്യമാണ്. ബട്ട് നിങ്ങളൊരു ടിപ്പിക്കൽ ഓഡിയൻ്റ് ആണെങ്കിൽ ഡെഫിനറ്റ്ലി നിങ്ങൾ ഒരു എന്റർടൈൻമെന്റ് പെർപ്പസിന് വേണ്ടി മാത്രം ഫിലിം വാച്ച് ചെയ്യുന്ന ഒരാളാണെങ്കിൽ അഫ്കോഴ്സ് ഈ ഫിലിം നിങ്ങളെ ഡിസപ്പോയിന്റ് ചെയ്യാനും സാധ്യതയുണ്ട്. കാരണം ഇതൊരു ടിപ്പിക്കൽ എന്റർടൈനർ ഫിലിം അല്ല. നമ്മൾ ആക്ച്വലി ഇതിനകത്തുള്ള ഓരോ ക്യാരക്ടറായിട്ട് നമ്മൾ ആക്ച്വലി ഇൻവെസ്റ്റ് ചെയ്യണം. എന്നാൽ മാത്രമേ നമുക്ക് ആക്ച്വലി ആ ഒരു ഫുൾ എക്സ്പീരിയൻസ് ഈ ഒരു ഫിലിമിൽ നിന്ന് കിട്ടുകയുള്ളൂ. സോ അതെല്ലാം മാറ്റി വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ഈ ഫിലിമിന്റെ ഫൈനൽ സ്കോർ എത്രയെന്ന് വെച്ചാൽ ഇറ്റ്സ് അബ്സല്യൂട്ട്ലി 8 out of 10. കാരണം ഇറ്റ്സ് എ ഗ്രേറ്റ് ഫിലിം, ഇറ്റ്സ് എ വൺ ഓഫ് ദി മാസ്റ്റർ പീസ്. സ്കോർസേസിയുടെ കുറെ കാലം കൂടിയിട്ട് കിട്ടിയ ഒരു വൺ ഓഫ് ദി മാസ്റ്റർ പീസ് ഫിലിം തന്നെയാണ് Irishman. സോ ഇത് മാത്രമാണ് എനിക്ക് ഈ ഫിലിമിനെ കുറിച്ച് പറയാനുള്ളത്. നിങ്ങളുടെ കമന്റ്സും കാര്യങ്ങളെല്ലാം താഴെ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യാവുന്നതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾക്ക് ലൈക്കും ഷെയറും ചെയ്യാം. ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഒബ്വിയസ്ലി നിങ്ങൾക്ക് ഡിസ്ലൈക്ക് ചെയ്യാവുന്നതാണ്. സോ വൺസ് അഗൈൻ താങ്ക് യു സോ മച്ച് ഫോർ വാച്ചിങ് ദിസ് വീഡിയോ ഗൈസ്. സോ സ്റ്റേ സേഫ് ഗൈസ്, സ്റ്റേ ഓസം. സീ യു ഗൈസ് ഇൻ ദി നെക്സ്റ്റ് എപ്പിസോഡ്. പോഞ്ചെസ്സ്.